बीजेपी पेरावूर नियोजक मंडल कमिटी नेतृत्व आरलफ पुनरधिवास मेखल आदिवास ऐक्यदार्ढ्यम प्रख्यापी ओप द्विदिन सहवास समर संगम आरलफ आरंभ वलयचाल समर संगम बीजेपी संस्थान जनरल सेक्रेटरी एम टी रमेश उद्घाटन സ്വർഗ്ഗതുല്യം ആയിരുന്ന ആറളം ഫാം ഭൂമിയെ ആനകളുടെ വിളയാട്ട ഭൂമിയും വനവാസ സഹോദരങ്ങളുടെ മരണശാലയുമാക്കി മാറ്റിയതിന് പിണറായി സർക്കാർ വനവാസി സമൂഹത്തോട് മറുപടി പറയണമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. ആറളം ഫാം പുനരധിവാസ മേഖലയിൽ ബിജെപി പേരാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ആനമതിൽ നിർമ്മിക്കൂ മനുഷ്യജീവൻ രക്ഷിക്കൂ ഞങ്ങളുണ്ട് നിങ്ങളോടൊപ്പം ദ്വിദിന സഹവാസ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരുളാൻ തുടങ്ങിയാൽ ആളുകൾക്ക് പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല. പത്ത് പതിനഞ്ചോളം ആളുകൾ കൊല്ലപ്പെട്ടു. നമുക്ക് ഇക്കാര്യം ആനകളോട് പറയാൻ സാധിക്കില്ലല്ലോ. ആനക്ക് മനസ്സിലാക്കുന്ന ഭാഷ നമുക്ക് അറിയാത്തതുകൊണ്ട് ആനകളോടൊന്നും പറയാൻ സാധിക്കില്ല. പിന്നെ നമുക്ക് പറയാൻ സാധിക്കുക കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ്. പക്ഷെ കാട്ടാനകളുടെ വിവേകം പോലും ഇല്ലാത്ത മുഖ്യമന്ത്രിയോട് ഈ കാര്യം നമ്മൾ അങ്ങനെ പറഞ്ഞു. അത് പറഞ്ഞാൽ അദ്ദേഹത്തിന് കേൾക്കുമോ? കാട്ടാന പിന്നെയും കേൾക്കും, മുഖ്യമന്ത്രി പിണറായി വിജയൻ അത്രയും കേൾക്കില്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. അതുകൊണ്ടാണ് സമൂഹത്തിന് സമരവുമായി പ്രക്ഷോഭവുമായി ഇറങ്ങാൻ നിർബന്ധിതമാകുന്നത്. ആളുകൾ കൈമലർത്തിയിട്ട് കാര്യമില്ല. രാഷ്ട്രീയ നേതൃത്വവും ഭരണ നേതൃത്വവും ഉദ്യോഗസ്ഥ നേതൃത്വവും ഒക്കെ കൈമലർത്തുകയാണ്. കേരളത്തിൽ ആറളം ഫാമിൽ മാത്രമല്ല, വന്യജീവിയുടെ ശല്യം ഒരു വലിയ പ്രശ്നമായിട്ട് മാറുകയാണ്. ആ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാൻ ശാസ്ത്രീയമായിട്ടുള്ള മാർഗങ്ങൾ കാണണം. ആ ശാസ്ത്രീയ മാർഗങ്ങൾ തേടാൻ ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള തീരുമാനമെടുക്കലാണ് ഒരു ഗവൺമെന്റ് ഉണ്ടാകുന്നത്. നമ്മുടെ അയൽ സംസ്ഥാനങ്ങളെല്ലാം കാണിച്ചിട്ടുള്ള മാതൃകയുണ്ടല്ലോ. തൊട്ടടുത്ത സംസ്ഥാനമാണല്ലോ കർണാടകം. വന്യജീവികളുടെ ശല്യത്തിൽ നിന്ന്, പ്രത്യേകിച്ചും കാട്ടാനകളുടെ ശല്യത്തിൽ നിന്ന് എങ്ങനെയാണ് തദ്ദേശവാസികളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ കർണാടകത്തിൽ നിന്ന് ഈ ഗവൺമെന്റ് പഠിക്കാമല്ലോ, തൊട്ടപ്പുറത്താണല്ലോ. കേന്ദ്ര സർക്കാരിൽ നിന്ന് സംസ്ഥാനം ഈ ഭൂമി ആദിവാസി പുനരധിവാസത്തിനായി ഏറ്റെടുക്കുമ്പോൾ ഒരിക്കൽ പോലും ആക്രമണവും ആർക്കെങ്കിലും ജീവഹാനി സംഭവിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടായിരുന്നില്ല. തുടർന്ന് പുനരധിവാസം ഒരുക്കിയപ്പോൾ വനവാസികളുടെ ജീവിത സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള ഒരു നടപടിക്രമങ്ങളും പാലിക്കാത്തതാണ് ഇന്ന് കാണുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. എന്ത് പ്രശ്നത്തിന്റെ പേരിലാണ് ആനമതിൽ നിർമ്മാണം നടക്കാതെ പോയതെന്നും സർക്കാരും ഭരിക്കുന്ന പാർട്ടിയും വിശദീകരിക്കണം. പാവപ്പെട്ട കുടുംബങ്ങളെ പറഞ്ഞു പറ്റിക്കുകയാണ് ഇരു മുന്നണികളും ചെയ്തത്. എന്നും ലോകമെങ്ങും ചുറ്റാൻ പോകുന്ന മുഖ്യമന്ത്രി കുടുംബസമേതം ആറളം ഫാമിൽ വന്ന് ഒരു ദിവസമെങ്കിലും താമസിക്കണം. ഇതോടെ ഇവിടെ താമസിക്കുന്ന വനവാസി ജനത നേരിടുന്ന പ്രശ്നത്തിന് പരിഹാരമാകും. ഊരു ചുറ്റി പഠിക്കാൻ പോകുന്ന മുഖ്യമന്ത്രി മറ്റ് സംസ്ഥാനങ്ങൾ എങ്ങനെയാണ് വന്യമൃഗഭീഷണിയെ ചെറുക്കുന്നത് എന്നറിയാൻ തൊട്ടടുത്തുള്ള കർണാടകയിൽ പോയി പഠിക്കണമെന്നും ആദിവാസികൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്ന CPM ഇവിടെ ഉണ്ടാകുന്ന ഓരോ മരണങ്ങൾക്കും ഉത്തരവാദിയാണെന്നും ചെങ്കുടിത്തണൽ തേടിപ്പോയതാണ് കേരളത്തിലെ ആദിവാസികൾക്ക് നേരിട്ട ഏറ്റവും വലിയ അബദ്ധമെന്നും അവർ തിരിച്ചറിയണമെന്നും MD രമേശ് പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി MR സുരേഷ് അധ്യക്ഷത വഹിച്ചു. BDJS സംസ്ഥാന വൈസ് പ്രസിഡന്റ് പൈലി വാത്യാട്ട്, RSP യുണൈറ്റഡ് സംസ്ഥാന സെക്രട്ടറി BD ബിൻഡോ, സംസ്ഥാന നേതാക്കളായ VV ചന്ദ്രൻ, ശ്രീധര പൊതുവാൾ, P സത്യപ്രകാശൻ, BJP ജില്ലാ പ്രസിഡന്റ് N ഹരിദാസ്, RSS വിഭാഗ കാര്യകാരി സദസ്യൻ സജീവൻ ആറളം, മറ്റ് ജില്ലാ നേതാക്കളായ ബിജു ഇളക്കുഴി, ഗിരീഷ് ചപ്പിലി, K സജേഷ്, K മിനി എന്നിവർ സംസാരിച്ചു. ഇരിട്ടി മണ്ഡലം പ്രസിഡന്റ് സത്യൻ കൊമേരി സ്വാഗതവും പേരാവൂർ മണ്ഡലം പ്രസിഡന്റ് ജ്യോതി പ്രകാശ് നന്ദിയും പറഞ്ഞു. വൈകുന്നേരത്തോടെ സഹവാസി പ്രതിഷേധ വേദിയിലെത്തിയ ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി സഹവാസത്തിൽ പങ്കെടുത്തു. തനത് ആവാസ വ്യവസ്ഥയിൽ ജീവിച്ചിരുന്ന ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് കൂട്ടമായി പാർപ്പിച്ച് അതിൽ 3500 ഏക്കർ ഭൂമി ഓരോ ഏക്കർ വെച്ചിട്ട് ഓരോ കുടുംബത്തിന് പതിച്ചു കൊടുത്തുകൊണ്ട് അവരെ പാർപ്പിച്ചു. 2005 പുനരധിവാസം ഇവിടെ ആരംഭിച്ചു. 7000 ഏക്കർ കേന്ദ്രഗവൺമെന്റിന് വില കൊടുത്ത് മേടിക്കുന്ന സമയത്ത് 3500 ഏക്കർ പുനരധിവാസത്തിന് വേണ്ടി മാറ്റിവെച്ച് 3500 ഏക്കർ ഫാമായി നിലനിർത്തുമ്പോൾ തന്നെ ഭരണകൂടം, ഇവിടുത്തെ ജനാധിപത്യ ഗവൺമെന്റ് അവശത അനുഭവിക്കുന്ന നിർത്തനരായ നിരാലംബരായ ആദിവാസികളോട് അന്ന് തന്നെ നിർവികേട് കാണിച്ചിരുന്നു. കാരണം ബ്രഹ്മഗിരി മലനിരകളോട്
വനത്തോട് ചേർന്ന് കിടക്കുന്ന ഭൂമിയാണ് ഈ ആദിവാസി സഹോദരങ്ങൾക്ക് അന്ന് തന്നെ ഇവിടത്തെ ജനാധിപത്യ ഗവൺമെന്റ് പതിച്ചു കൊടുത്തു വെച്ചു